നടൻ ധനുഷ് ആദ്യമായി അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് തുള്ളുപതോ ഇലമൈ എന്ന തമിഴ് സിനിമ. സിനിമയുടെ മലയാളം മൊഴിമാറ്റാവകാശം സി കേരളം സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമയുടെ ഡബ്ബിംഗ് സെൻസറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയാക്കിയ ശേഷം സി കേരളം ഉടനെ തന്നെ പ്രീമിയർ ചെയ്യും. മലയാളത്തിൽ നിന്ന് രണ്ട് ചെറിയ സിനിമകൾ ഒ ടി ടി വഴി റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ സിനിമയാണ് ഗ്രഹണം. ഈ സിനിമ നീ സ്ട്രീം എന്ന പ്ലാറ്റ്ഫോം വഴിയാണ് റിലീസ് ചെയ്യുന്നത്. June 19 ഈ ചിത്രം റിലീസ് ചെയ്യും. രണ്ടാമതായി റിലീസ് ചെയ്യുന്ന മലയാള സിനിമയാണ് പെർഫ്യൂം. ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് ഏത് പ്ലാറ്റ്ഫോം ആണ് എന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. എന്തായാലും ചെറിയ ചെറിയ പ്ലാറ്റ്ഫോമുകളിലായിട്ട് റിലീസ് ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. ആസിഫ് അലി, റോഷൻ മാത്യു, ജോജു ജോർജ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഒരു മലയാളം ആന്തോളജി സിനിമയാണ് ആണും പെണ്ണും. ഈ ഒരു സിനിമക്ക് തിയേറ്ററിൽ കാര്യമായിട്ടുള്ള അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നിരവധി പേർ ഈ ഒരു സിനിമയുടെ ഡിജിറ്റൽ റിലീസിനായിട്ട് കാത്തിരുന്നു. പക്ഷേ ഡിജിറ്റൽ റിലീസ് ഇതുവരെയായിട്ടും നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ പ്രീമിയർ ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വരുന്ന June 25 രാത്രി 7 ഈ സിനിമ ഏഷ്യാനെറ്റിൽ പ്രീമിയർ ചെയ്യും. അപ്പോൾ ഈ ഒരു സിനിമയുടെ പ്രീമിയറിന് മുൻപ് ചിത്രത്തിൻ്റെ ഡിജിറ്റൽ റിലീസ് ഉണ്ടോ ഇല്ലയോ എന്നത് ഇതുവരെയായിട്ടും വ്യക്തമല്ല. ഡിജിറ്റൽ റിലീസ് ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അജയ് ദേവഗൻ നായകനായി എത്തി വരാൻ പോകുന്ന ഒരു പാൻ ഇന്ത്യൻ റിലീസ് ചിത്രമാണ് മൈദാൻ. സിനിമയുടെ തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായിട്ടാണ് റിലീസിനെത്തുന്നത്. ഈ ഒരു സിനിമയുടെ എല്ലാ ഭാഷകളുടെയും സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ സി നെറ്റ്വർക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സിനിമയുടെ മലയാളം പതിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത് സി കേരളമാണ്. നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു, സിലംബരസൻ നായകനായി എത്തിയിട്ടുള്ള ഈശ്വരൻ എന്ന സിനിമയുടെ മലയാളം പ്രീമിയർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ മലയാളം റൈറ്റ്സ് ആരാണ് എടുത്തത് എന്നൊക്കെ. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഈ ഒരു സിനിമയുടെ തമിഴ് റൈറ്റ്സ് ഒക്കെ സ്വന്തമാക്കിയിരിക്കുന്നത് സ്റ്റാർ വിജയ് ആണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും സിനിമയുടെ മലയാളം മൊഴിമാറ്റം സ്വന്തമാക്കേണ്ടത് ഏഷ്യാനെറ്റ് തന്നെയാണ്. പക്ഷേ എല്ലാ സിനിമകളും ഏഷ്യാനെറ്റ് സ്വന്തമാക്കാറില്ല. ചില സിനിമകളൊക്കെ ഡ്രോപ്പ് ചെയ്ത് വേറെ ചാനലുകൾ സ്വന്തമാക്കാറാണ് പതിവ്. ഉദാഹരണമായി മഴയിൽ മനോരമയിൽ വന്നിട്ടില്ല പകുതി സിനിമകളും, അതായത് തമ്പി, കാട്ടിൻ മൊഴി, ആടൈ തുടങ്ങിയ സിനിമകളൊക്കെ ഏഷ്യാനെറ്റ് വേണ്ട എന്ന് വെച്ചപ്പോൾ മഴയിൽ മനോരമ സ്വന്തമാക്കിയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, സിനിമയുടെ മലയാളം മൊഴിമാറ്റം അവകാശം ഇതുവരെയായിട്ടും വിറ്റുപോയിട്ടില്ല. ഏഷ്യാനെറ്റ് തന്നെ സ്വന്തമാക്കാനായിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. നിലവിൽ ഏഷ്യാനെറ്റ് ഈ ഒരു സിനിമ വേണ്ടാന്ന് വെച്ചിട്ടില്ല. ഏഷ്യാനെറ്റ് ഈ ഒരു സിനിമ വേണ്ടെന്ന് വെച്ചാൽ മാത്രം വേറെ ഏതെങ്കിലും ചാനൽ സ്വന്തമാക്കുന്നതാണ്. ഇപ്പോൾ GRP റേറ്റിംഗ് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കൂടുതൽ സിനിമകളാണ് ഏഷ്യാനെറ്റ് സ്വന്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ എന്ന സിനിമയുടെ മലയാളം ഏഷ്യാനെറ്റ് വിട്ടുകൊടുക്കാനുള്ള സാധ്യത കുറവാണ്. എന്തൊക്കെയായാലും ഏഷ്യാനെറ്റ് ഈ ഒരു സിനിമ സ്വന്തമാക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിനിമയുടെ മലയാളം മൊഴിമാറ്റത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് താഴെ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക.